ഫ്രണ്ട്സ്, എൻ ജി ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് റാപ്പോ ബ്രാൻഡിൻ്റെ 500 പ്രോ എന്ന മെക്കാനിക്കൽ കീബോർഡാണ്. അത് ബാക്ക് ലൈറ്റ് മെക്കാനിക്കൽ കീബോർഡാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള കീബോർഡാണ്. അലൂമിനിയം കേസിങ്ങിൽ വരുന്ന നല്ല ഒരു മെക്കാനിക്കൽ കീബോർഡ് എന്ന് പറയാം. കാരണം മെക്കാനിക്കൽ കീബോർഡുകളിലേക്ക് വെച്ച് നോക്കും, മാർക്കറ്റിൽ നിന്നും അവൈലബിൾ ആയിട്ടുള്ള മെക്കാനിക്കൽ കീബോർഡിൽ വെച്ച് നോക്കുമ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കീബോർഡാണ്. കാരണം ഗെയിമിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റാപ്പോ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. എന്താണ് മറ്റു കീബോർഡുകളിൽ നിന്ന് ഈ മെക്കാനിക്കൽ കീബോർഡുകളെ വ്യത്യസ്തമാക്കുന്നത്? മറ്റ് കീബോർഡുകൾ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കേസുകളൊന്നും റീപ്ലേസ് ചെയ്യാൻ സാധിക്കാറില്ല. ഇതിൽ നമുക്ക് കേസുകൾ റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഗെയിമിംഗ് കൺസോളുകളിലും അതുപോലെ തന്നെ ഹെവി പർപ്പസ് വർക്കുകളിലും നമ്മൾ കീബോർഡുകൾ യൂസ് ചെയ്യും. മെക്കാനിക്കൽ കീബോർഡുകൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ലാസ്റ്റ് ചെയ്യാറുണ്ട്. അതാണ് മറ്റ് കീബോർഡുകളിൽ നിന്ന് മെക്കാനിക്കൽ കീബോർഡുകളെ വ്യത്യസ്തമാക്കുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനിലാണ് റാപ്പോ ഈ ഒരു കീബോർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കീബോർഡിനെ അട്രാക്റ്റീവ് ആക്കുന്നത് ഇതിൻ്റെ ലൈറ്റിംഗ് മോഡ് തന്നെയാണ്. ഈ ബാക്ക് ലൈറ്റ് മോഡിൽ 6 മോഡുകളാണ് കമ്പനി തന്നിരിക്കുന്നത്. ഫങ്ഷൻ കീയും പ്രിൻറ്റ് സ്ക്രീൻ ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ആ മോഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ നൈറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് ആ ഒരു മോഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ഗെയിമിങ്ങിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് കീബോർഡിനും ഒരു ബാക്ക് ലൈറ്റ് ഫീച്ചർ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ആ ഒരു ആവശ്യമാണ് ഇവിടെ റാപ്പോ പരിഹരിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിന് മോഡുകളും കൂടി തന്നപ്പോൾ അതിനൊരു എന്താ പറയുക വ്യത്യസ്ത ഫീല് നമുക്ക് തരുന്നുണ്ട്. അതുപോലെ ഗെയിമിങ് സമയത്തൊക്കെ ആ ഒരു ഫീല് നമുക്ക് അനുഭവിക്കാൻ പറ്റും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എന്ത് പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്തും നമ്മൾ വാറണ്ടിയെ കുറിച്ചാണ് ചിന്തിക്കുക. ഈ ഒരു പ്രൊഡക്റ്റിന് 2 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. 2 ഇയേഴ്സ് വാറണ്ടിയാണ് കമ്പനി തന്നിരിക്കുന്നത്. ലൈറ്റിംഗ് മോഡ് ഇല്ലാണ്ട് ഈ കീബോർഡ് യൂസ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ലൈറ്റിംഗ് മോഡ് ഇല്ലാണ്ട് വർക്ക് ചെയ്യിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഒരു ഫീച്ചറും കമ്പനി തന്നിട്ടുണ്ട്. ഫങ്ഷൻ കീ പ്ലസ് എസ്കേപ്പ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ലൈറ്റിംഗ് മോഡിനെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അതും കമ്പനി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു ഇതാണ്. കാരണം ആ ലൈറ്റ് ഇല്ലാണ്ട് നമുക്ക് ആ കീബോർഡിന് വർക്ക് ചെയ്യിക്കാൻ പറ്റും.